திருவாவணிராவு மனசாகி நிலாவு மலையாள சுண்டல் மலரோண பாட்டு திருவாவணிராவு மனசாகி நிலாவு மலையாள சுண்டல் மலரோண பாட்டு അപ്പം ഇത് ഓണത്തിന്റെ വ്ലോഗ് സ്റ്റാർട്ടിങ് ആണ്. അപ്പൊ നമ്മള് രാവിലെ എന്നാ ചെയ്യാൻ പോവാ? അത്തപ്പൂക്കളിടാൻ പോവാ. ഞാനും ആനിയും മമ്മിക്കുട്ടിയും കൂടെ പൂ പറിക്കാൻ പോവാ. വേറെ ആരും എണീറ്റിട്ടില്ല. അടുക്കള അമ്മയും അമ്മമ്മയൊക്കെ തുടങ്ങി. ജോവിറ്റയും എണീറ്റില്ല. മാമി രാവിലെ തൊട്ട് അത്തപ്പൂക്കളിടാന്ന് പറഞ്ഞ് ഞങ്ങളെ വന്ന് വിളിയായിരുന്നു. അവസാനം ഞാൻ മാത്രം എണീറ്റു. നമുക്ക് പൂ പറിക്കാൻ പോവാ. അപ്പം രാവിലെ ഇവിടെ സമയം 10:30 ആയി കേട്ടോ. രാവിലെ ഒന്നും പറയാനില്ല. ഇവിടെ ആകെ പൂക്കളും വന്ന് മിക്കവാറും ഇലക്കളും ആകേണ്ടി വരും. കാരണം ഇവിടെ കുറച്ച് കോളാമ്പി പൂവേ ഉള്ളൂ. കുറച്ച് കോളാമ്പി പൂവും പിന്നെ ഇവിടെ കുറച്ച് ഒരു റോസ് കളർ കുറച്ചുള്ള ഒരു പൂവുണ്ട്. പൂവിന്റെ പേരാണ് എനിക്കറിയാൻ മേല. ഇവിടെ ഇതുണ്ട് റോസും യെല്ലോയും ഗ്രീനും ഉള്ളു. ആകെ മൂന്ന് കളറും ഉള്ളു. പൂ വാങ്ങിക്കത്തില്ലേ ഇപ്രാവശ്യം. ആൻഡ് അനി ഇങ്ങനെ നിന്നേ. ഹായ് പറ. ഹായ്. അങ്ങനെ ഞങ്ങൾ വേറെ ആരെയും കിട്ടാത്തത് ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇറങ്ങി. അങ്ങനെ ഞങ്ങളെ പൂ അന്വേഷിച്ച് നടക്കുക. ഞങ്ങൾ ആ പൂവെല്ലാം കുറച്ച് പൂ പറിച്ചു. പക്ഷെ അവിടെ ഭയങ്കര വെയിലാണ്. അവിടെ ഞങ്ങൾ നിർത്തി. ഞങ്ങൾ ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെ പൂ അന്വേ അയ്യോ കാണാൻ പറ്റുന്നുണ്ട്. ഭയങ്കര വെയില്. പൂ അന്വേഷിച്ച് നടന്ന് പൂ പറിച്ചൊക്കെ സാധാരണ എല്ലാ കൊല്ലം വാങ്ങിക്കുന്ന പൂ പൂക്കളും ഇടുന്നു. ഇടാൻ വേണ്ടി നേരെ പാലാക്കി പോകുന്നു. പൂ വാങ്ങുന്നു തിരിച്ചു വരുന്നു. ഇത് ഫസ്റ്റ് ടൈം ആണ് ഇങ്ങനെ. അപ്പം ഞാൻ പൂ പറിക്കാണ്. വെയില് വെയില് വെയില്. ഇനി ഈ ഒരു കാണാവോ, ഈ ഒരു ഇതും കൂടെ പറിക്കണം. ഓ ഭയങ്കര വെയിലായി. ഇനി എങ്ങനെ പറിക്കുന്നുണ്ട്? നല്ല ഹൈറ്റില. ഇനി ഇതേ നല്ല പച്ച പറിക്കുന്ന ഇടാൻ എളുപ്പമുണ്ട്. ചെറിയതായിട്ട് നമ്മുടെ കരിയേപ്പിലൊക്കെ മാറി ഇതിന് ഒന്ന് താഴെ പോവും. താഴെ പോയി കരിയേപ്പിലൊക്കെ മാതിരി ഇടാം. അത് എല്ലാം പറിക്കാവേ. അമ്മമ്മ ഹായ്. ഞങ്ങള് വെയില് കാരണം വിശ്രമിക്കാനിരുന്നു. അപ്പൊ ഞങ്ങൾ കുറച്ച് പൂവൊക്കെ എടുത്തു. ഇനി നമുക്ക് ഇവിടെ ഇടാനുള്ള സ്ഥലം ചെറുതായിട്ടാണ്. ഞങ്ങൾ ഇതിന്റെ വരാന്തയിൽ തന്നെയാണ് ഇടുന്നത്. ചെറുതല്ലേ, അടിയിലോട്ട് ഇടാനുള്ള ഒന്നും ഇല്ല. ഇവിടെ വൃത്തിയാക്കട്ടെ ആദ്യം. ഹലോ. അപ്പം അത്തപ്പൂക്കളെ പൂ കുറച്ചുകൂടെ വെച്ചിട്ട് കാണിച്ചുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ പൂ ചെറിയതൊന്ന് ഇട്ടു. ഇനിയും വരുന്നുണ്ട്. ആദ്യം നമ്മൾ പറിച്ച ആ ഒരു റോസും ഓറഞ്ചുള്ള ഒരു പൂവ്, അത് കഴിഞ്ഞിട്ട് മഞ്ഞ കോളാമ്പി പൂ അരിഞ്ഞിട്ട് അത് കഴിഞ്ഞ് പിന്നെ ഇല ഇട്ടു. ഇനി നടുക്ക് വെള്ള കളറിന് വേണ്ടി ഈ തേങ്ങയില്ലേ, കണ്ട കറക്കിയെടുത്തതിന്റെ ബാക്കിയുള്ള തേങ്ങായ നടുക്കണം. പിന്നെ അമ്മമ്മ അവിടെ ഒരു ഈ ഒരു
ഇല റോസ് ഇല അരിയുന്നുണ്ട്, അത് അരിഞ്ഞിടാന്ന് കരുതി. അടുക്കിടാവോ? അങ്ങനെ എല്ലാരെയും വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ ജോറ്റയും മാമിയും അല്ല ഉണ്ണി എല്ലാരും ഏത് ആ ഇത് നടുക്ക് ഇങ്ങോട്ട് അവസാനം ഒന്നും കൂടി ഇടാം, പ്രശ്നമൊന്നുമില്ല. ചെറിയൊരു സിമ്പിൾ അത്തപ്പൂക്കളം തോന്നുന്നുണ്ട്. ഒരു അത്തപ്പൂക്കളം ഇടാൻ ഇരിക്കുന്നത് മോശമായിരുന്നു, അതുകൊണ്ട് ഒരു അത്തപ്പൂക്കളം അത്രേ ഉള്ളൂ. ബ്ലം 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 കേട്ടോ. ഫസ്റ്റ് ടൈം നമ്മളിങ്ങനെ പൂ വീട്ടിലുള്ളവരെ വെച്ചിരുന്നേ. ഒന്നെങ്കിൽ പൂ വാങ്ങിക്കോ, പൂ വാങ്ങിച്ചില്ല പിന്നെ ഇടത്തില്ല നമ്മളെ. എന്തൊരു പോലെ ഉണ്ണി തന്നെ ഇങ്ങനെ രണ്ട് ചെമ്പരത്തിപ്പൂവും ഒന്ന് നോക്കൂ, ഒരുപാട് ചെമ്പരത്തിപ്പൂ ഉണ്ടായിരുന്നു. ചെമ്പരത്തിപ്പൂവും അതിന് കളറ് കൊടുക്കും. ഇതെന്നു വെച്ചാല് തേങ്ങയിൽ ഉജ്ജാല കലക്കിയത്, ഫാബ്രിക് പെയിന്റ് കലക്കിയത്, വാക്കില ഇലയാണ്. ഇത് നടുക്കത്ത് വെറും തേങ്ങ പീര. എന്റെ അപ്പുറത്തൊന്നും കൂടെ ആ നമ്മുടെ അത്തപ്പൂക്കളം പരിപാടി കഴിഞ്ഞു. സദ്യ എന്നാന്ന് തിരിഞ്ഞു നോക്കിട്ടേ, സദ്യ എന്നാന്ന് നോക്കിട്ട് നോക്കിയില്ല, അങ്ങോട്ട് പോയേയില്ല. ഹലോ, ഈ ഡൈനിങ് ടേബിൾ എന്തൊക്കെയാ ഇരിപ്പുണ്ടെങ്കിൽ കാണിച്ചു തരാവേ. ഇത് ഇത് പരിപ്പ് പരിപ്പിയാറാന്ന് തോന്നുന്നു. പരിപ്പിയാർ അത് കാണാൻ വരുന്നു. പരിപ്പിയാർ ആ വരിക ചുമ്മാ അവിയൽ അവിയൽ അച്ചാരിപ്പുണ്ട്. തുറക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഹായ് മൈ ഫേവറേറ്റ് പൈനാപ്പിൾ, പൈനാപ്പിൾ മധുരക്കറി ഇല്ലേ അത്, സാമ്പാർ ആൻഡ് അല്ല കാബേജ് തോരൻ. ഇതൊക്കെയാണ് ഇപ്പൊ നമ്മുടെ ഇവിടെ ഡൈനിങ് ടേബിൾ വന്നിരിക്കുന്നത്. അവിടെ പായസമായെന്ന് തോന്നുന്നു. എന്നാ അപ്പൊ ഉണ്ടാക്കുന്നേ? പായസം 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 കാണിക്കാം. പായസം റെഡി റെഡി ഒന്നും ആയിട്ടില്ല, റെഡി ആയില്ല. എന്നാ സംഭവം കേറിയോ? പായസം ഉടനെ റെഡി ആകും. ഇതൊക്കെ അടുക്കളയിലായിട്ടുള്ളൂ. ആ അതാണ്ട് അമ്മ യൂട്ടിലിറ്റി വർക്ക് പാത്രം കഴിയുന്നു. ഇവിടെ ഇങ്ങനെ അപ്പ കുക്കിങ് കയറിയാൽ പിന്നെ അമ്മയ്ക്ക് ഏറ്റവും പണി. അപ്പ ഓരോ പാത്രം എടുക്കും, വീട്ടിലുള്ളിടത്തോളം പാത്രം അപ്പ അടുക്കള കയറിയാല് പുറത്തെടുക്കും. അമ്മയ്ക്ക് ലെട്ടിന്റെ പണിയാണ്. ഇവിടെ മേക്കപ്പ് തുടങ്ങി, എല്ലാവരും റെഡിയാണ്. സാരി ഉടുക്കുന്നുണ്ട്, ഞാനും ജോവിറ്റയൊക്കെ സാരി ഉടുക്കും. ആ മാമി ഉടുക്കും. ആ കാക്കോപ്പി, കാക്കോപ്പി വന്നു കേട്ടോ. ഹായ് പറ. അപ്പൊ നിങ്ങൾ പറഞ്ഞ മേക്കപ്പ് സെക്ഷൻ സാരി എടുക്കണം, ബ്ലൗസ് തയ്ച്ച് തേച്ചിട്ട് പോലും ഇല്ല, തേക്കണം. ഇത് നടക്കട്ടെ. ഹലോ, ഞാൻ റെഡിയായി. കാണാൻ പറ്റുന്നില്ല, കാണിച്ചു തരാം. ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോ കാണിച്ചു തരാവേ. ഞാൻ റെഡിയായി. ഞാൻ ലിപ്സ്റ്റിക്ക് മാത്രമേ ഇടാനുള്ളൂ. മുടി ഞാൻ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തോളൂ, മൊത്തം ചെയ്തിട്ടുണ്ടല്ലോ. കുറച്ച് കാളടെ വരെ കിടന്നോളെ. മേക്കപ്പ് ഒളിച്ചു പോയി. സമയം ഇപ്പം 3:50 ഉള്ളൂ. ഓണം വൈകുന്നേരം ഉണ്ടേ വരും, എല്ലാം റെഡി ആകുന്നേ ഉള്ളൂ. ഞാൻ ആദ്യമായി, എന്നിട്ട് ഞാനങ്ങ് പുഴിയെടുക്കാമെന്ന് കരുതി. എല്ലാം ബാക്കി വലിയവരെല്ലാം കഴിച്ചു, ഞങ്ങൾ പിള്ളേർ മാത്രം കഴിച്ചു. ഞങ്ങൾ സാരി എടുക്കാനുള്ള, എനിക്ക് ഒരു താല്പര്യമൊന്നും ഇല്ല സാരി. കണ്ട സാരി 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 കണ്ട സാരി അങ്ങനെ. ഈ സാരി എനിക്കൊരു താല്പര്യമുള്ള പരിപാടിയൊന്നും അല്ല. എന്നാലേ ഓണമല്ലേ, ഓണത്തിന് നല്ല സാരി എടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇതിനെ അങ്ങ് ഉടുത്തതെന്നേ ഉള്ളൂ. എനിക്ക് ശരി നടക്കാൻ വേണ്ടി, എല്ലാവർക്കും നടക്കാൻ വേണ്ടി ബുദ്ധിമുട്ടായിരിക്കും. ശരി നടക്കാൻ വേണ്ടി ബുദ്ധിമുട്ടൊന്നുമില്ല.
എന്നാലും ജീൻസ് ഇടുന്നതിന്റെ ആ ഒരു കംഫർട്ടബിലിറ്റി കിട്ടത്തുമില്ല. അമ്മ പോയി ഒരുങ്ങനെ നടക്കാറേ. എല്ലാരും ഇവിടെ റെഡി ആവുന്നേ ഉള്ളു. ആന റെഡിയായി, ഫുൾ സെറ്റ് ആയിട്ട് കഴിച്ചും കഴിഞ്ഞ് ഓണം കഴിഞ്ഞിരിക്കുന്നുട്ടി. ഞാൻ മുടി ചെയ്തതാട്ടോ, എല്ലാരും മുടി ഞാനാ ചെയ്തേക്കുന്നെ. ജോവിറ്റ ഓൺ ദിവേ സാരി ഉടുത്ത് കഴിഞ്ഞു, മുഖം കഴിഞ്ഞു. ഹലോ, എല്ലാം റെഡിയായി. ഞങ്ങൾ എല്ലാ ഫോട്ടോസ് ഇൻസ്റ്റാഗ്രാമിലിടുന്നു. ഇപ്പൊ എന്റെ ഇൻസ്റ്റ നിങ്ങൾ ഫോളോ ചെയ്യുക. ജോവിറ്റ റെഡിയായി. അനി അനി കുറേ നേരം റെഡി ആയിട്ട് ഉത്തങ്ങോട്ടാ അക്കപ്പിതേ മുണ്ട് വന്നിട്ടേ ഉച്ചക്കം പോയിരുന്നോ. എന്റെ മാമിക്കുട്ടി റെഡി. മാമക്കുത്ത് റെഡി. മാമക്കുട്ടി ഇങ്ങനെ നിക്കേ, ഫോട്ടോ എടുക്കാം. ബാ, ചെരുപ്പില്ല ഡാക്കറേ. അമ്മ മാമക്ക് ചെരുപ്പ് വേണം. ഉണ്ട് താത്തിട്ട്, ഇതിങ്ങനെ എല്ലാം എടുക്കുന്നേ. നടക്കാം ബാ. ഇവിടെ ഞങ്ങളെല്ലാം തകർത്ത് ഓണം ആഘോഷിച്ചിട്ട് ഓണം ഉണ്ടിട്ട് കർഷകൻ നടക്കുന്നു കോഴിക്ക് പുല്ലൊക്കെ ആയിട്ട്. മാമ എവിടെ നിക്കേ, ഫോട്ടോ എടുക്കാം. മാമി മാമുസിങ് വാ, മാമുച്ചേ ഞാൻ അടുത്ത കർഷകൻ. ഇതെങ്ങോട്ടാ ഹലോ. അപ്പൊ എല്ലാരും എന്നെ ഫോട്ടോസ് ഒക്കെ എടുത്തു കഴിഞ്ഞ് ഫോട്ടോസ് എല്ലാം കാണാം. ഇൻസ്റ്റഗ്രാം നോക്കുക, ഇൻസ്റ്റഗ്രാം ക്യൂൻ ഓഫ് അയ്യോ പോയി, ക്യൂൻ ഓഫ് ഷേബ. അപ്പം ഫുഡ് കഴിക്കാൻ പോണ സമയം 3:35 അതായത് 3:30 ആയി. ആ വരുന്നു, ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കട്ടെ. യുദ്ധം വെക്കണോ, കാണത്തില്ലേ, കാണാലോ. ഫുഡ് കഴിക്കട്ടെ. അപ്പൊ ഫുഡ് എന്നൊക്കെയാന്നൊക്കെ കാണിച്ചില്ലായിരുന്നോ, ഞാൻ കാണിച്ചു തരാവേ. ആൻഡ് വേലെ വിളമ്പി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അമ്മ കഴിക്കാമേ. യെസ്, അപ്പൊ ഇരുന്നോളൂ. ജോവിത മറി സോഷി. ഓ, ഫോട്ടോ എടുക്കാം. അപ്പൊ ചോറ് വേണമ്പോ 3 മണിയായേ. ഇല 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 കിട്ടിയില്ല. ഇല ചോറ് കഴിക്കാം, ചോറ് കഴിക്കാം. കൊറേ നാളെ ശേഷമായിരിക്കല്ലോ വെജിറ്റേറിയൻ. മൊത്തം ഫുൾ സദ്യ ആയിരിക്കുന്നേ. അന്നാണ് വിഷമം, രാവിലെ ഒന്നും കഴിച്ചില്ല. അയ്യോ എനിക്ക് അയ്യോ, അപ്പാനെ ഒന്ന് പറഞ്ഞാ മതി. ഇലയല്ലേ, ഇലക്കല്ലേ, ഇലക്കാണ്. ഇടത്തോഷ ഇടണോന്നല്ലേ. ഇല വന്നു, ഇല ഞങ്ങൾ ഇടത്തോടെ ഇടത്തോടെ തന്നെ ഇട്ടു. ഓ,
പരിപ്പും പപ്പടം നീങ്ങൾ കഴിക്കാൻ വേണ്ടി പപ്പടം മസ്റ്റാ ഓണത്തും പപ്പടം ഇല്ലാതെ എന്ത് ഓണം ഇവിടെ യൂട്യൂബിന്റെ തന്നെ ഈ ഫ്രഷ് പപ്പടം അയ്യോ പപ്പടത്തിന്റെ ഇത് തന്നെ ഇല്ലായിരുന്നു പപ്പടം അമ്മമ്മ ഞങ്ങളെ കുട്ട നേരത്തെ ആയ തന്നെ കഴിച്ചു കറി വരട്ടെ കറി വരട്ടെ അവിടെ ഇറക്കിയുള്ള ഇടയില്ല സാമ്പാർ വേണ്ട ഉച്ചക്കട്ടെ ഇപ്പൊ വേണ്ട ഞാൻ അസ വേണ്ടാന്ന് കഴിച്ചോളാം അപ്പൊ ഞങ്ങള് ചോറുണ്ടാൻ പോവാണെങ്കിൽ ആദ്യം സാധനം ഒരു ഫോട്ടോ എടുക്കട്ടെ ആൻഡ് വി ആർ ഗോയിങ് ടു സ്റ്റാർട്ട് ദ വാർ അപ്പം ഇങ്ങനെ വെക്കുക ഞാൻ സദ്യ കഴിക്കട്ടെ ഇങ്ങനെ എല്ലാം കൂടെ ഇളക്കി അരിപ്പും പപ്പടവും കുറച്ച് അവിയലും തോരനും പച്ചടിയും എല്ലാം കൂടെ കൂട്ടി ഇങ്ങനെ കുഴച്ച് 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 ഒന്നരവശക്കുന്നുണ്ട് ബൈ ബൈ അപ്പൊ നമ്മള് ചോറുണ്ട് കഴിഞ്ഞ് ഇനി പായസം നീ കഴിക്കുന്നേ അപ്പൊ പായസം കുടിക്കാൻ പോണേ അല്ലെ തന്നെ പായസം കുടിക്കാൻ പോണ അടക്കുന്നവനാട്ടോ അടിപൊളി സദ്യ ആയിരുന്നു നല്ല ടേസ്റ്റ് ആയിരുന്നു നല്ല വിശത്തോടെ കഴിക്കുന്നോണ്ട് അതിന് ഇരട്ടി ടേസ്റ്റും തോന്നിക്കും ഞാനും പായസം ഒഴിച്ചു ഈ അടപ്രഥമൻ കഴിക്കുന്ന രീതി ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് അടപ്രഥമന്റെ മുകളിലോട്ട് പപ്പടം വെക്കുന്നു പൊടിക്കുന്നു എന്താ എല്ലയുടെ ആ ടേസ്റ്റോടെ കൂട്ടി അടിപൊളി വയസ്സ അപ്പം കൂടി കഴിക്കണം എന്നാലും അടപ്രഥമന് അത് ഓണത്തിന് ടേസ്റ്റ് കിട്ടത്തുള്ളൂ നമ്മൾ നമ്മുടെ
സദ്യ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ഇത് കംപ്ലീറ്റ് ചെയ്താൽ എല്ലാം മറക്കണം. ഇപ്പൊ സദ്യ കഴിച്ചു കഴിഞ്ഞു, ക്ഷീണിച്ചു കൂട സദ്യ എന്റെ സാരി. ഇപ്പൊ സദ്യ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമാണല്ലോ. അപ്പൊ എല്ലാവർക്കും എങ്ങടെ ഓണാഘോഷം, എല്ലാരും ഇതുപോലെ തന്നെ വീട്ടിലിരുന്ന്, ഞങ്ങൾ വീട്ടിലിരുന്ന് തന്നെയാണ് ഓണാഘോഷിച്ചത്. പുറത്തുനിന്ന് എല്ലാ ഫുഡും ഉണ്ടാക്കിയത് പുറത്ത് വീട്ടിൽ വെച്ച് തന്നെയാണ്. പുറത്തുനിന്നൊന്നും വാങ്ങിച്ചിട്ടില്ല. പൂ സാധാരണ ഞങ്ങൾ മുല്ലപ്പൂ വാങ്ങുന്നതാണ്, ഈ അത്തപ്പൂക്കളുടെ അവിടെ പൂ മൊത്തം വാങ്ങുന്നതാണ്. പക്ഷേ ഈ വശം പൂ വാങ്ങിയിരുന്ന ഗവൺമെന്റിൽ നിന്നുള്ളതുകൊണ്ട് തന്നെ ഞങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. എല്ലാം വീട്ടിൽ വെച്ച് തന്നെ നല്ല അടാറായിട്ട് ആഘോഷിച്ചു. എല്ലാവരും സോഷ്യൽ ഡിസ്റ്റൻസിങ് ഒക്കെ കീപ്പ് ചെയ്ത് വീട്ടിലിരുന്ന് ഓണാഘോഷിക്കുക. എല്ലാവരും ഇങ്ങനെ ആഘോഷിക്കുകയാണെങ്കിൽ അടുത്ത കൊല്ലം നല്ലതായിട്ട് ഓണാഘോഷിക്കാൻ പറ്റും എല്ലാവരുടെയും കൂടെ. എല്ലാവരും നന്നായിട്ട് വീട്ടിലിരിക്കുക, നന്നായി ഓണം ആഘോഷിക്കുക, സന്തോഷമായിട്ട് ഇരിക്കുക. ഇപ്പോൾ ഓണം ആണെങ്കിലും സന്തോഷത്തോടെ വേണ്ടേ. ഓണം എപ്പോഴും നമ്മൾ ഒരു എന്തായാലും ഹാപ്പിനെസ് ആയിരിക്കണമല്ലോ. ഓണം ഒരു സെലിബ്രേഷനാണ്, നമ്മൾ വീട്ടിലിരുന്നാണെ സെലിബ്രേറ്റ് ചെയ്യണം അല്ലേ മമ്മൂച്ചേ. അപ്പം ഞങ്ങളുടെ ഓണാഘോഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവർക്കും ഇനി അടുത്ത് വരുന്ന കൊല്ലം അടുത്ത ഓണവും നല്ലൊരു ഓണമാകട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ പറ. യെസ്, ഓണാശംസകൾ. പാട്ട് പഠിക്കുക, ഓണപ്പാട്ട് പഠിക്കുക. അവിടെ സ്വന്തം ക്രിയേഷൻ ഒക്കെ ഞാൻ തോന്നുന്നു എവിടെയൊക്കെ കേട്ടിട്ട്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കഴിയുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇനി ഒന്നും കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ബൈ ബൈ.